മണ്ണിൽ മനുജനു രക്ഷ നേടിയിടുവാൻ ദൈവം നൽകിയ ദിവ്യമാം ഭോജ്യം പാഥേയം പാഥേയം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അമീൻ. ശുലേറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, ഈശോ നമുക്ക് നൽകുന്ന തിരുവചന ഭാഗമാണ് ലൂക്കായുടെ സുവിശേഷം അതിൻ്റെ 3-ാം അധ്യായം 9-ാം തിരുവചനം. വൃക്ഷങ്ങളുടെ വേരിന് കോടാലി വയ്ക്കപ്പെട്ട് കഴിഞ്ഞു, നല്ല ഫലം നൽകാത്ത വൃക്ഷങ്ങളെല്ലാം വെട്ടി തീയിലെറിയപ്പെടും. നമ്മിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്ന ഫലം നമ്മൾ പുറപ്പെടുവിക്കാതെയാകുമ്പോൾ ദൈവകോപത്തിനും വിധിക്കും നമ്മൾ ഓരോരുത്തരും അർഹരാവുകയാണ്. നമ്മളിൽ നിന്ന് ദൈവം ഫലം പുറപ്പെടുവിക്കുന്നുണ്ട്. ദേവാലയത്തോട് ചേർന്ന് നിൽക്കാതെ തന്നെ നമുക്ക് ഫലം പുറപ്പെടുവിക്കാനായിട്ട് സാധിക്കും. നമ്മൾ ചെയ്യുന്ന ജോലിയിൽ ധാർമ്മികത പുലർത്തണം. ഞാൻ ചെയ്യുന്ന ഓരോ ജോലികളും വിശ്വസ്തതയോടുകൂടെ ദൈവത്തിന് മുമ്പിൽ വർത്തിക്കാൻ എനിക്കാകുമ്പോഴാണ് നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കാനായിട്ട് എനിക്ക് സാധിക്കുക. ഐസയ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയപ്പെടുന്ന ചാരം പൂശുന്നതോ ചാക്കുടുക്കുന്നതോ അല്ല നിത്യരക്ഷയ്ക്ക് കാരണമായി ഭവിക്കുക. നല്ല ഫലങ്ങൾ, മാനസാന്തരത്തിന് ചേർന്ന യോജിച്ച ജീവിതം നയിക്കാനുള്ള ആഹ്വാനമാണ് ക്രിസ്തു നമ്മളിൽ നിന്നും ആഗ്രഹിക്കുന്നത്. അങ്ങനെയെങ്കിൽ ചുങ്കക്കാരൻ എന്താണ് ചെയ്യേണ്ടത്? ചുങ്കക്കാരൻ അർഹിക്കുന്നതിലും കൂടുതൽ നികുതി മറ്റുള്ളവരോട് പുലർത്തരുത്. ധനികൻ എന്താണ് ചെയ്യേണ്ടത്? അവൻ മാനസാന്തരപ്പെട്ട് രണ്ടുടുപ്പ് തനിക്കുണ്ടെങ്കിൽ അത് ഇല്ലാത്തവനുമായി പങ്കുവയ്ക്കുക. ദരിദ്രനോട് ഭക്ഷണം പങ്കിട്ട് അവൻ്റെ വിശപ്പകറ്റുക. എന്തൊക്കെയാണ് പടയാളികൾ ചെയ്യേണ്ടത്? അവർ പശ്ചാത്താപത്തിലേക്ക് തിരിച്ചു വരണം. സ്നേഹത്തോടുകൂടെ മറ്റുള്ളവരോട് പെരുമാറണം. ക്രിസ്തു നമ്മൾ ഓരോരുത്തരെയും മാനസാന്തരത്തിൻ്റെ ഒരു മരുഭൂമി അനുഭവത്തിലേക്ക് ക്രിസ്തു നമ്മളെ കൂട്ടിക്കൊണ്ടുപോകും. മരുഭൂമി അനുഭവം നൽകുന്നത് ഒരു പശ്ചാത്താപത്തിൻ്റെ ഒരു പ്രതീകമാണ്. മരുഭൂമിയിൽ നമ്മൾ കണ്ടെത്തുക, ദൈവം ജനത്തോടൊപ്പം നടന്നത് മരുഭൂമിയിലാണ്. ദൈവം ദൈവജനവുമായി ഉടമ്പടി സ്ഥാപിച്ചത് ഈ മരുഭൂമിയിൽ വെച്ചാണ്. ദൈവജനത്തോട് ദൈവം കൂടെയായിരുന്നത് മരുഭൂമിയിൽ വെച്ചാണ്. ഇങ്ങനെ ദൈവം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വെട്ടിനിരത്തലുകളുടെ ഒരു ഒറ്റപ്പെടലിൻ്റെ ഏകാന്തത അനുഭവത്തിലേക്ക് ദൈവം നമ്മളെ കടത്തിവിടും. അവിടെ നമ്മളെ ദൈവം ഉരുക്കി വാർത്തെടുക്കുകയാണ്. ക്രിസ്തുവിന് ചേർന്ന വിധത്തിലുള്ള മാനസാന്തരത്തിന് യോജിച്ച സത്ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ. ഹിപ്പോയിലെ അഗസ്തീനോസ് എഴുതിയ മനോഹരമായ പുസ്തകമാണ് ഏറ്റുപറച്ചിൽ. അത് ഏറ്റുപറച്ചിൽ മാത്രമല്ല, കൺഫഷൻ ഓഫ് സിൻ മാത്രമല്ല, അത് കൺഫഷൻ ഓഫ് ഫെയ്ത്ത് കൂടിയാണ്. ഒരു വിശ്വാസ പ്രഖ്യാപനവും കൂടിയാണ് അദ്ദേഹം അവിടെ നടത്തുക. നമ്മുടെ നിത്യപരമായ നിത്യജീവിതത്തിൽ പഴയ ജീവിതത്തിൽ നിന്നും പിന്മാറിക്കൊണ്ട് ഒരു പുതിയ ജീവിതത്തിലേക്ക്, ഒരു മാനസാന്തര അനുഭവത്തിലേക്ക് നമ്മൾ ഓരോരുത്തരും കടന്നു വരണമെന്നാണ് സ്നാപക യോഹന്നാന്റെ ഈ മനോഹരമായ വാക്കുകളിൽ ചേർന്ന് നിന്നുകൊണ്ട് നമ്മളും പ്രാർത്ഥിക്കേണ്ടത്. സ്നാപക യോഹന്നാന്റെ സ്വഭാവത്തിൻ്റെ സവിശേഷതകളിൽ എന്നും വെളിച്ചം വിതറി നിൽക്കുന്ന ചില സവിശേഷതകളുണ്ട്. അദ്ദേഹം എടുത്തു പറയുന്ന പ്രതീകാത്മകമായ ഒരു ജീവിതം, അതാണ് ഈ സുവിശേഷത നമ്മൾ കണ്ടെത്തുക. വൃക്ഷത്തിൻ്റെ വേരിന് കോടാലി വയ്ക്കപ്പെട്ട് കഴിഞ്ഞു, തിന്മയിലൂടെ നടക്കുന്ന മനുഷ്യൻ മാനസാന്തരപ്പെട്ട് ദൈവത്തിലേക്ക് തിരിയാനുള്ള ഒരു ആഹ്വാനമാണ് ഇതിലൂടെ നടത്തപ്പെടുക. ധാർമ്മികതയ്ക്ക് സ്നാപക യോഹന്നാൻ പ്രാധാന്യം നൽകുന്നുണ്ട്. ഇവിടെ ദൈവശാസ്ത്രപരമായ അറിവല്ല സ്നാപക യോഹന്നാൻ ജനത്തിന് നൽകുന്നത്. നിങ്ങളെ തിന്മയിൽ നിന്ന് മോചിപ്പിക്കാൻ നിങ്ങൾക്കൊരു രക്ഷകനുണ്ടെന്നുള്ള വലിയ ബോധ്യമാണ് സ്നാപക യോഹന്നാൻ മറ്റുള്ളവർക്ക് നൽകുക. എളിമയുടെ നിറകുടമാണ് സ്നാപക യോഹന്നാൻ. തന്നേക്കാൾ വലിയവനാണ് ക്രിസ്തു എന്നും, താനല്ല നിങ്ങളുടെ പാപം മോചിക്കുന്നത് ദൈവപുത്രനാണെന്ന് പറഞ്ഞ് തന്നേക്കാൾ വലിയവനായി യേശുവിനെ സ്നാപക യോഹന്നാൻ ഉയർത്തിപ്പിടിക്കത്തക്ക വിധത്തിൽ സ്നാപക യോഹന്നാൻ എളിമയിലേക്ക് കടന്നു വരികയാണ്. തെറ്റ് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കാനുള്ള ചങ്കുറപ്പിന് ഉടമയാണ് സ്നാപക യോഹന്നാൻ. ഇങ്ങനെ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് മാനസാന്തരത്തിൻ്റെ നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ, ഇതാ മാനസാന്തരത്തിന് യോജിച്ച ജീവിതം നയിക്കാൻ സ്നാപക യോഹന്നാൻ നമ്മോടും ആവശ്യപ്പെടുകയാണ്. പഴയ ജീവിതത്തിൽ നിന്നും പിന്മാറിക്കൊണ്ട് ഒരു മാനസാന്തരത്തിന് ചേർന്ന ജീവിതം നയിക്കുവാനുള്ള കൃപയും അഭിഷേകവും തന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കാൻ സർവശക്തനായ ദൈവത്തോട് നമുക്കും ഉള്ളുരുക്കി പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും എന്നും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ശരിയാക്കിയിടുവാൻ നാഥൻ വിളമ്പുന്ന അന്നമാണ് പാഥേയം.